ശരിക്കും പറഞ്ഞാൽ പണ്ട് മുതലേ ഈ സ്കൂളിൽ പിള്ളേർ പഠിച്ചുകൊണ്ടിരുന്നവർ ഇവിടെ വന്ന് കഴിക്കുമായിരുന്നു പറഞ്ഞു. അപ്പം അതൊരു നൊസ്റ്റാൾജിക് ഫീലിംഗ് ആണ്. പക്ഷേ സംഭവം പൊളിയാണ്. ആ പഴയകാല ബീഫിൻ്റെ ടേസ്റ്റ്. നമസ്കാരം. നമ്മൾ കഴിഞ്ഞ ദിവസം ഉണ്ടല്ലോ നല്ല ബീഫ് രുചികൾ കിട്ടുന്ന സ്ഥലങ്ങൾ നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിനകത്ത് ഒരു കമൻറ്റ് വന്നതാണ്, അത് ഞാൻ പോയി കഴിച്ചിട്ടുള്ള രുചികളാണ്. ഞാൻ പോയി കഴിക്കാത്ത ഒരു സ്ഥലത്തിനെ കുറിച്ച് കമൻറ്റ് വന്നു. പാലായിൽ നമ്മുടെ പാലാ സെൻറ് തോമസ് സ്കൂളിൻ്റെ തൊട്ടടുത്ത് തന്നെ നല്ല ബീഫ് രുചികൾ കിട്ടുന്ന ഒരു സ്ഥലമുണ്ട്. ഇപ്പം ചേട്ടൻ ഒന്ന് പോയി കഴിച്ചിട്ട് അതിൻ്റെ അഭിപ്രായം പറയാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ വന്നതാണ് കേട്ടോ ജോൺസൺസ് ഹോട്ടൽ. തൊട്ടടുത്ത് തന്നെയാണ് പാലാ സ്കൂളാണ് പുറകിൽ കാണുന്നത്, പാലാ സെൻറ് തോമസ് സ്കൂൾ. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെ ജോൺസൺസ് ഹോട്ടലുണ്ട്, ചെറിയൊരു ഹോട്ടലാണ്. രുചി എങ്ങനെയുണ്ടെന്ന് നോക്കാം. വാ, ഇതാണ് ജോൺസൺസ് ഹോട്ടൽ കേട്ടോ. നമുക്കൊന്ന് നോക്കാം ഇങ്ങനെയുണ്ടെന്ന്. ഇവിടെ വരുമ്പം തന്നെ നല്ല ബീഫിൻ്റെ മണം വരുന്നുണ്ട്, കുക്കിംഗ് നടക്കുന്നുണ്ടാവും. അമ്മേ നമസ്കാരം. ഒരു വീഡിയോ എടുത്തോട്ടെ. ഇവിടെ നല്ല ബീഫ് കിട്ടുമെന്ന് പറഞ്ഞു. ഞങ്ങൾ വീഡിയോ ചെയ്യുന്നതാണ് യൂട്യൂബിലെ. അപ്പോൾ ഇവിടെ നല്ല ബീഫും പൊറോട്ടയും കിട്ടുമെന്ന് പറഞ്ഞു, അങ്ങനെ വന്നതാണ്. ബീഫും ആയില്ല, ബീഫ് അടുപ്പത്തുണ്ടെന്ന് തോന്നുന്നു. അതാണ് മണം, നല്ല മണം വരുന്നത്. അപ്പൊ നമുക്ക് അത് വീഡിയോ എടുത്തിട്ട്, വീഡിയോ എടുക്കുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ? ഇല്ലല്ലോ. ആ അപ്പൊ നമുക്ക് വീഡിയോ എടുക്കാൻ. അമ്മയുടെ പേരെന്താ? സാലി. ആ അമ്മ അനുവാദം തന്നു കേട്ടോ. നമുക്ക് ഇനി പതുക്കെ അടുക്കളയിൽ കയറി അതിന്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് ഫുഡ് കഴിക്കാനിരിക്കാം. കൂടെ സോബിനും ഉണ്ട്. സോബിൻ ഫുഡ് ബീഫ് കഴിക്കുന്നില്ല. ഇനിയിപ്പോ എന്ത് കഴിക്കുമ്പോ? ആ മതി. ആ പിന്നെ എന്താ വേണ്ടത്? തിരക്ക് കഴിഞ്ഞേയുള്ളു, അതാണ് നല്ലത്. അല്ലെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവില്ലേ? നമ്മൾ വീഡിയോ എടുക്കുമ്പോഴേ, നമ്മൾ സംസാരിക്കുമ്പോഴൊക്കെ. നമ്മൾ ഇവരുടെ കിച്ചണിൽ കയറുമ്പോഴേ ആദ്യം കാണുന്ന ഷാജി ഭായി പൊറോട്ടയ്ക്ക് വീശുന്നതാണ്. പൊറോട്ടയ്ക്ക് വീശുന്നു, അതിൻ്റെ ഇടയ്ക്ക് ദോശ ചുടുന്നുണ്ട്. ഇനിയിപ്പോൾ പൊറോട്ട ഇതൊന്ന് കുറച്ച് നേരം വീശി കഴിയുമ്പോൾ തന്നെ അത് ചുടാൻ തുടങ്ങും അല്ലേ? അത് പരത്തി ചുടാൻ തുടങ്ങും. അതേപോലെ തന്നെ ബീഫ് അടുപ്പത്തിരിപ്പുണ്ട്, ബീഫ് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇടിയപ്പം ഉണ്ട്, ദോശയുണ്ട്, അപ്പമുണ്ട്, ഇഡ്ഡലിയുണ്ട്. അതുപോലെ തന്നെ മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. കടലക്കറി വേണ്ടവർക്ക് കടലക്കറിയുണ്ട്, ഇതേ കടലക്കറിയുണ്ട്. അതേപോലെ മുട്ടയ്ക്ക് വേണ്ടി കറിയുണ്ട് കേട്ടോ, മുട്ടയ്ക്ക് വേണ്ടി കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ വന്നാൽ ഇവിടെ സാമ്പാറുണ്ട്, അതുപോലെ തന്നെ ഉള്ളിക്കറിയുണ്ട്. ഇതെല്ലാം റെഡി ആയിട്ട് തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അതുപോലെ ഇപ്പുറത്ത് വന്നു കഴിഞ്ഞാൽ മുരളിച്ചേട്ടൻ ചായ അടിക്കുന്നുണ്ട്. കാപ്പി വേണ്ടവർക്ക് കാപ്പി, ബ്രൂ കോഫിയാണ് അല്ലേ? ആ ബ്രൂ കോഫി വേണ്ടവർക്ക് ബ്രൂ കോഫി, ചായ വേണ്ടവർക്ക് ചായ്. ശരിക്കും പറഞ്ഞാൽ പൊറോട്ടയും നല്ല എരിവുള്ള ബീഫും കൂടെ കഴിക്കുമ്പോൾ തന്നെ നല്ല ചൂട് ചായ അല്ലെങ്കിൽ നല്ല ചൂട് കാപ്പി കുടിക്കാൻ ഒരു പ്രത്യേക ഫീല് തന്നെയാണ്. അപ്പം നമുക്കും കഴിക്കാനിരിക്കാം അല്ലേ? വാ. ഇടിയപ്പം, പൊറോട്ട, ബീഫ് കറി, കപ്പ, മീൻകറി എല്ലാം റെഡി ആയിട്ടുണ്ട്. സോബിൻ ഓൾറെഡി മീൻകറി ഒഴിച്ചു, ഞാൻ ഇനിയിപ്പോൾ ബീഫ് ഒഴിക്കാം. വാ, നല്ല ചൂട് ബീഫ് കറിയാണ് ഇപ്പം അങ്ങോട്ട് റെഡി ആയതേ ഉള്ളൂ. നമ്മൾ ബീഫ് അടുപ്പത്തിരിക്കുന്ന കാഴ്ച കണ്ടാണ് ഇപ്പം ദേ ബീഫ് കറി റെഡിയായി. നമ്മൾ അത് പൊറോട്ടയുടെ പുറത്ത് ഒഴിച്ചു. അവർ കൂട്ടുകാരാണല്ലോ പൊറോട്ടയും ബീഫും. ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ എടുത്തപ്പോൾ തന്നെ ആൾക്കാർ പറഞ്ഞു ഈ പൊറോട്ടയും ബീഫും പ്രൊമോട്ട് ചെയ്യരുത് എവിൻ ചേട്ടാ, നമ്മൾ ഒരു ഫുഡും പ്രൊമോട്ട് ചെയ്യുന്നില്ല. നമ്മൾ കഴിക്കുന്നത് നമ്മുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നു. ഓരോരുത്തരുടെ ഇഷ്ടമാണ് എന്ത് ഫുഡ് കഴിക്കണം, ഫുഡാണ്. ഏത് ആഹാരമാണേലും അതിനൊരു റെസ്പെക്റ്റ് കൊടുക്കണം, അത് ഏത് രീതിയിലാണെങ്കിലും. പലർക്കും അത് ഭയങ്കര ഒരു അനുഗ്രഹമാണ് ആഹാരം എന്ന് പറയുന്നത്. ഇപ്പോൾ കഴിക്കരുത് എന്ന് ബുദ്ധിമുട്ടുള്ള ആൾക്കാർ കഴിക്കാതിരിക്കുക. അതിനകത്തുള്ള ഇപ്പോൾ എല്ലാ ആഹാരത്തിനും എന്തെങ്കിലും ഒരു നെഗറ്റീവ് സൈഡ് കാണുമായിരിക്കും. ഒത്തിരി അമിതമായാൽ അമൃതം വിഷമെന്നല്ലേ? അപ്പോൾ അമിതമാവേണ്ട, കുറച്ചേ കഴിച്ചാൽ മതി. ഞാൻ അതും പറയുന്നില്ല, വേണമെന്നുള്ളവർ കഴിച്ചാൽ മതി അല്ലേ? അതെ. അപ്പം രാവിലെ ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ മീൻകറിയും കപ്പയും ഇവിടെ റെഡിയാണെന്ന് പറഞ്ഞത്. രാവിലെ തന്നെ ഒരു 6:30 മുതൽ മീൻകറിയും കപ്പയും റെഡിയാണ്. പക്ഷേ പൊറോട്ടയും ബീഫും ഒരു 7:30-8 കാരണം ബാക്കിയെല്ലാം ഒന്ന് റെഡി ആയിക്കഴിയും. 4:30 മുതൽ കട ഓപ്പണാണ്. ഇഡ്ഡലി ഉണ്ടാവും, മുട്ട പുഴുങ്ങിയതുണ്ടാവും, ദോശയുണ്ടാവും, അങ്ങനെ ഐറ്റംസ് ആയിട്ട് കഴിച്ചു തുടങ്ങിയാലോ. ആ ബീഫിൻ്റെ ചാറിൽ കുതിർന്നു പൊറോട്ട കേട്ടോ. അപ്പോൾ ആ കുതിർന്ന ഭാഗം തന്നെ നമ്മളിത് മുറിച്ചെടുക്കുകയാണ്. എന്നിട്ട്
ആ ബീഫിൻ്റെ കഷ്ണം കൂടെ കൂട്ടി ഇങ്ങനെ എടുത്തു. ഇപ്പൊ താഴെ പോയാൽ ശരിക്കും പറഞ്ഞാൽ പണ്ട് മുതൽ ഈ സ്കൂളിൽ പിള്ളേർ പഠിച്ചുകൊണ്ടിരുന്നവർ ഇവിടെ വന്ന് കഴിക്കുമായിരുന്നു പറഞ്ഞു. അപ്പം അതൊരു നൊസ്റ്റാൾജിക് ഫീലിംഗ് ആണ്. നിങ്ങൾ ഈ സ്കൂളിൽ പഠിച്ചതാണ്, സെൻറ് തോമസ് സ്കൂളിൽ പഠിച്ചതാണ്, ഇവിടെ വന്ന് പൊറോട്ടയും ബീഫും കഴിച്ചിട്ടുണ്ട്, നിങ്ങളുടെ മനസ്സിൽ ആ ഓർമ്മ ഇപ്പോഴും ഉണ്ട് എന്നുണ്ടെങ്കിൽ കമ്മലിൽ പറയാം. പക്ഷേ സംഭവം പൊളിയാണ്. ആ പഴയകാല ബീഫിൻ്റെ ടേസ്റ്റ്, പണ്ട് ഞങ്ങൾ സ്കൂളിൽ പഠിക്കുമ്പോഴും അന്നേരം ബീഫ് കറി മൊത്തമായിട്ടൊന്നും മേടിക്കാൻ പറ്റിയല്ല, ബീഫ് ചാറ് മേടിക്കും, അതിനകത്തുനിന്ന് ഒന്നോ രണ്ടോ കഷ്ണം വീഴുന്നതൊക്കെ കഴിച്ച് ഒരു പ്രത്യേക ഫീലാണത്. അതേപോലെ തന്നെ ചിലർക്ക് പൊറോട്ടയും സാമ്പാറും ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് പൊറോട്ടയും സാമ്പാറും അത്ര നല്ല കോമ്പിനേഷൻ ആയിട്ട് തോന്നിയിട്ടില്ല, ചിലർക്ക് ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് ഞങ്ങൾ NCC ഞങ്ങൾ പഠിച്ചുകൊണ്ടിരുന്നപ്പം ഈ വൈകുന്നേരം NCC കഴിയുമ്പോഴത്തേക്ക് പൊറോട്ട പിന്നെ സാമ്പാർ മുട്ട പുഴുങ്ങിയത് ഇതൊരു കോമ്പിനേഷൻ, അത് നമുക്ക് മറക്കാൻ പറ്റത്തില്ല. നമുക്ക് എത്ര വർഷമായാലും നമ്മൾ മറക്കത്തില്ല പൊറോട്ടയും സാമ്പാറും. അങ്ങനെ നമുക്ക് കുഞ്ഞുനാളിൽ എന്തെങ്കിലും ഒരു ഓർമ്മയൊക്കെ ഉണ്ടെന്നുണ്ടല്ലോ, അങ്ങനെ ഒരു അനുഭവമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതൊരു അത് എപ്പോഴും നമ്മുടെ മനസ്സിൽ കിടക്കും. പിന്നീട് നമുക്ക് അതിന് ചാൻസ് കിട്ടിയെന്ന് വരികയല്ല. ചില ഗ്രാമത്തിൽ നമ്മൾ ഈ സൈക്കിളിലൊക്കെ ഗ്രാമത്തിലൂടെ പോവാം, വെള്ളത്തിൽ ചാടി കുളിക്കുക, അതൊക്കെ നമ്മുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും പോകില്ല. ഇപ്പോൾ ഏതായാലും പൊറോട്ടയും ബീഫും കഴിക്കാം, സംഭവം പൊളിയാണ്. അതെങ്ങനെയുണ്ട് കപ്പയും മീനും? കപ്പയും തേങ്ങ അരച്ച മീൻ കറി, അത് ഒരു വെറൈറ്റിയാണ്. സാറിന് നമ്മൾ മുളകിട്ട മീൻ കറിയല്ലേ, പക്ഷേ ഇത് തേങ്ങ അരച്ച മീൻ കറി ആകുമ്പോൾ ഒരു ചെറിയൊരു അത്ര എരിവ് നമുക്ക് തോന്നത്തില്ല. റൂവാണല്ലേ? ആ റോഹു, റോഹുമീന. റോഹുമീന് ഇഷ്ടപ്പെട്ടു? ഇഷ്ടപ്പെട്ടു. സോബിൻ അങ്ങനെ നോൺ വെജ് അധികം കഴിക്കാത്ത വ്യക്തിയാണേ. പക്ഷേ സോബിന് കഴിഞ്ഞ പ്രാവശ്യം വീഡിയോയിൽ സോബിൻ വർത്തമാനം പറയുന്നില്ല എന്നൊക്കെ പറഞ്ഞ കമൻ്റ് ഉണ്ടായിരുന്നു. കാരണം പെട്ടെന്ന് വീഡിയോയിൽ വരുന്നവർ അത്ര എളുപ്പമൊന്നും വർത്തമാനം പറയാൻ പറ്റില്ല. അത് മാത്രമല്ല, ഞാൻ ഇച്ചിരി വർത്തമാനം കൂടുതൽ പറയുകയും ചെയ്യും, അതുകൊണ്ടായിരിക്കാം. അപ്പോൾ സംഭവം പൊളിയാണ്. പൊറോട്ടയും ബീഫും നമ്മൾ കഴിക്കുന്നു, ഭയങ്കര എരിവൊന്നുമില്ല കേട്ടോ, പക്ഷേ ആവശ്യത്തിന് എരിവുണ്ട്. നമുക്ക് കഴിക്കാൻ എൻജോയ് ചെയ്യാവുന്ന ഒരു രുചിയാണ്. സോബിനി, സാമ്പാറിൻ്റെ നൊസ്റ്റാൾജിയ കഥ പറഞ്ഞപ്പോഴത്തേന് എൻ്റെ നൊസ്റ്റാൾജി എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞത് ബീഫ് ചാറും ഉള്ളിക്കറി, ഉള്ളിക്കറി ഉണ്ട് കേട്ടോ ഇവിടെ. ഇതേ ഉള്ളിക്കറിയൊക്കെ ഇങ്ങനെ നമ്മുടെ ടേബിളിൽ തന്നെ വെച്ചിരിക്കുകയാണ്, നമുക്ക് ഇഷ്ടമുള്ള പോലെ എടുക്കാം. ഉള്ളിക്കറിയും സാമ്പാറും. അപ്പം അത് കേട്ടുകൊണ്ട് അമ്മ പറയായിരുന്നു, ഒരു കാര്യം പറയാൻ മറന്നുപോയി, ഇവിടുത്തെ ഉള്ളിക്കറിയാണ് പിള്ളേർക്ക് ഏറ്റവും ഇഷ്ടമെന്ന് പറഞ്ഞു. ഈ ബീഫിനേക്കാൾ ഒക്കെ കൂടുതൽ ഇഷ്ടം ഉള്ളിക്കറിയും സാമ്പാർ, അല്ല ഉള്ളിക്കറിയും പൊറോട്ടയും കൂടെ. ഞാനപ്പോൾ ഒരു സ്വൽപ്പ് ഉള്ളിക്കറി കൂട്ടി പൊറോട്ടയും കഴിക്കുക. ഉള്ളിക്കറി പൊളിയാണ് കേട്ടോ, ലൈറ്റായിട്ട് മധുരമുണ്ട്. ആ ഉള്ളി ഉള്ളി എന്ന് പറഞ്ഞാൽ സവോളയാണ്, ഉള്ളിയല്ല സവോളയാണ്. ആ സവോള വഴന്ന് വരുന്നതിൻ്റെ ആ സവോളയുടെ ഒരു ചെറു മധുരയില്ലേ, ആ മധുരം എല്ലാം കൂടെ കൂടി സംഭവം പൊളിയാണ്. ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങളോട് സംസാരിച്ചുകൊണ്ട് ഉള്ളിക്കറി ഒഴിച്ചിരുന്നു, അത് കഴിഞ്ഞപ്പോൾ അഭിലാഷ് പറഞ്ഞു അത്രയും കുറേ കുറച്ചുകൂടി ഒഴിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ ഉള്ളിക്കറിയുടെ കുറവായിട്ടുണ്ട് ഇവിടെ. സാറില്ല, നമുക്ക് ഇടിയപ്പം ഉണ്ടല്ലോ, ഇടിയപ്പം ആ കറിയും കൂടെ കൂട്ടിയാൽ കഴിക്കാം അല്ലേ. എനിക്ക് ഉള്ളിക്കറിയും പൊറോട്ടകളിൽ ഇവിടെ കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇടിയപ്പം പൊറോട്ടയാണ്. കാരണം ആ ഇടിയപ്പത്തിനകത്ത് ആ ഉള്ളിക്കറിയുടെ ആ ടേസ്റ്റ് കൂടെ അതങ്ങോട്ട് മിങ്കിളായിട്ട് പൊളിയാണ്. സോഫ്റ്റാണ്, വളരെ സോഫ്റ്റാണ്. കൂടെ നല്ല ചൂട് ചായയും കൂടെ കഴിക്കണം, ചൂട് ചായയൊക്കെ കുടിച്ച്. അതേപോലെ തന്നെ അഭിലാഷ് പൊറോട്ടയും ബീഫിൻ്റെ ആളാണ്, അപ്പം അഭിലാഷ് പൊറോട്ടയും ബീഫൊക്കെ കഴിച്ച് നമ്മൾ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ് കേട്ടോ. അടുത്ത വീഡിയോ ഉടനെ ഉണ്ടാവും. ഒത്തിരി നാളായിട്ട് നമ്മളിങ്ങനെ പ്ലാൻ ചെയ്യുന്നതാണ്, ഇടയ്ക്ക് കുറച്ച് പാചകമൊക്കെ കൊണ്ടുവരണം, കുറച്ച് റെസിപ്പീസൊക്കെ ചെയ്യണമെന്ന്. ഇപ്പം നമ്മൾ ആഴ്ചയിൽ 3 വീഡിയോസാണ് ചെയ്യുന്നത്, അതിലൊരെണ്ണം റെസിപ്പി ആക്കിയാലോ എന്ന് ഇങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതും നോക്കാം നമുക്ക് കേട്ടോ. അപ്പം നിങ്ങൾ എന്തായാലും കൂടെ ഉണ്ടാവുക, ഹാപ്പിയായിട്ട് നമുക്ക് ഒന്നിച്ചു അങ്ങോട്ട് പോകാം. ബൈ ബൈ. ശരിക്കും പറഞ്ഞാൽ കപ്പയ്ക്ക് കട്ടൻ കാപ്പിയാണ് നല്ലത്. സോബിൻ കറക്റ്റായിട്ട് കട്ടൻ കാപ്പി മതിയെന്ന് പറഞ്ഞു. ഇപ്പോൾ കപ്പയുടെ കൂടെ കട്ടൻ കാപ്പിയാണ്, പൊറോട്ടയുടെ ചായ ആണെങ്കിലും കാപ്പിയാണെങ്കിലും എന്താണെങ്കിലും പോലെ പച്ചിയസ് അടിപൊളിയാണല്ലേ. പൊളി പൊളി, സൂപ്പർ പൊളി.